ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ലോകത്ത് ഏകദേശം 11,000 സ്പീഷീസിൽപ്പെട്ട പക്ഷികളെ ഇന്ന് വരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. വളരെ വിചിത്രമായിട്ടുള്ള സവിശേഷതകളുള്ള ധാരാളം പക്ഷികൾ ഈ കൂട്ടത്തിലുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ അത്തരത്തിൽ വിചിത്രമായതും അത്ഭുതപ്പെടുത്തുന്നതുമായിട്ടുള്ള സവിശേഷതകളുള്ള ഏതാനും ചില പക്ഷികളെ കുറിച്ചുള്ള അറിവുകളാണ് ഇന്നത്തെ വീഡിയോയിലെ സിക്സ്ത് സെൻസ് മലയാളം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സമയം പാഴാക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ലിസ്റ്റിൽ വന്നിരിക്കുന്നത് ഷൂബിൾ സ്റ്റോർക്ക് എന്ന പക്ഷിയാണ്. സൗത്ത് സുഡാൻ മുതൽ സാംബിയ വരെയുള്ള കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന ഒരു വിചിത്രമായിട്ടുള്ള പക്ഷിയാണ് ഷൂബിൾ സ്റ്റോർക്ക് എന്ന് പറയുന്നത്. ബാലിനി സെപ്സ് റെക്സ് എന്നാണ് ഈ പക്ഷിയുടെ ശാസ്ത്രീയ നാമം. കാഴ്ചയിലെ ജുറാസിക് കാലഘട്ടത്തിലെ പക്ഷികളെ അനുസ്മരിപ്പിക്കുന്ന ഈ പക്ഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത തടികൊണ്ട് നിർമ്മിച്ചതുപോലെയുള്ള വലിയ കൊക്കുകളാണ്. അവ ഉപയോഗിച്ച് ഷൂബിൾ സ്റ്റോർക്ക് പക്ഷികൾ മത്സ്യങ്ങള്, ചെറിയ ഉഭയജീവികള്, ചെറിയ ഉരകങ്ങള്, എന്തിനേറെ പറയുന്നു ചെറിയ പക്ഷികൾ വരെ തരം കിട്ടിയാൽ അകത്താകും. ഏകദേശം 7 കിലോയോളമാണ് ഈ പക്ഷിയുടെ ഭാരം. 152 സെന്റിമീറ്ററോളം ഉയരമുള്ള ഈ പക്ഷിയുടെ വിങ് സ്പാൻ ഏകദേശം 2 മീറ്ററിലധികമാണ്. 35 വർഷത്തോളമാണ് ഷൂബിൾ സ്റ്റോർക്ക് പക്ഷിയുടെ ആയുർദൈർഘ്യം. സാധാരണ പക്ഷികളെ പോലെ കൂട്ടമായിട്ട് കാണപ്പെടുന്നവയല്ല ഷൂബിൾ സ്റ്റോർക്ക് പക്ഷികൾ. അവ ഏകാന്തവാസം ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ തന്നെ ദിവസങ്ങളോളം ശബ്ദമുണ്ടാക്കാതെ കഴിഞ്ഞുകൂടാനും ഇവയ്ക്ക് സാധിക്കും. ഇണചേരുന്ന കാലങ്ങളിൽ ഇവ പ്രത്യേകതരം ശബ്ദമുണ്ടാക്കിയാണ് തന്റെ ഇണയെ ആകർഷിക്കുന്നത്. ഷൂബിൾ സ്റ്റോർക്ക് തന്റെ കൊക്കുകൾ കൊണ്ടുണ്ടാക്കുന്ന ഈ ശബ്ദം മെഷീൻ ഗണ്ണിന്റെ ശബ്ദത്തെ പോലെയാണ്. അതുപോലെ തന്നെ സ്വന്തം കാലുകളിലേക്ക് വിസർജിക്കുക എന്ന വിചിത്രമായിട്ടുള്ള സ്വഭാവം ഇവയ്ക്കുണ്ട്. ശരീരം തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഷൂബിൾ സ്റ്റോർക്ക് പക്ഷികൾ തങ്ങളുടെ കാലുകളിലേക്ക് വിസർജിക്കുന്നത്. നമ്മുടെ ലിസ്റ്റിലുള്ള അടുത്ത പക്ഷിയാണ് ചെസ്റ്റ്നട്ട് ബെല്ലിഡ് സാൻഡ് ഗ്രൗസ് എന്നൊരു പക്ഷിയാണ്. ടെറോക്ലിസ് എക്സ്റ്റോസ്റ്റസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ചെസ്റ്റ്നട്ട് ബെല്ലിസ് സാൻഡ് ഗ്രൗസ് പക്ഷികൾ ആഫ്രിക്കയുടെ മധ്യപ്രദേശങ്ങളിലും വടക്കൻ പ്രദേശങ്ങളിലും അതുപോലെ തന്നെ ഏഷ്യയുടെ തെക്ക് കിഴക്കൻ പടിഞ്ഞാറൻ ഭാഗങ്ങളിലുമുള്ള മരുഭൂമികളിലും വരണ്ട പ്രദേശങ്ങളിലും കാണപ്പെടുന്ന പക്ഷികളാണ്. ഈ പക്ഷികൾ ജലലഭ്യത തീരെ കുറഞ്ഞ ഇടങ്ങളിലാണ് ജീവിക്കുന്നത്. എങ്കിലും വെള്ളമില്ലാതെ ജീവിക്കുവാൻ കഴിയാത്ത ജീവികളാണ് എന്നത് വളരെ വിചിത്രമായിട്ടുള്ള ഒരു വസ്തുതയാണ്. ഓരോ ദിവസവും ഈ പക്ഷികൾ ഏകദേശം 80 കിലോമീറ്റർ ദൂരം വരെ വെള്ളം തേടി യാത്ര ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ജലസ്രോതസ് കണ്ടെത്തുന്ന സാൻഡ് ഗ്രൗസ് പക്ഷികൾ തങ്ങൾക്ക് ആവശ്യമായ ജലം കുടിച്ചതിന് ശേഷം കൂട്ടിലുള്ള തന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെള്ളവുമായിട്ട് മടങ്ങും. കുഞ്ഞിന് നൽകാൻ വെള്ളം കൂട്ടിലേക്ക് കൊണ്ടുപോകുന്ന രീതിയാണ് ഈ പക്ഷികളെ മറ്റു പക്ഷിയിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. സാൻഡ് ഗ്രൗസ് പക്ഷികൾ തന്റെ വയറിനു ഭാഗത്തുള്ള തൂവലുകൾ വെള്ളത്തിൽ ഇറങ്ങി നിന്നിട്ട് 15 മിനിറ്റോളം നേരം കുതിർത്ത് തൂവലുകളിൽ വെള്ളം ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. 2-3 ടേബിൾ സ്പൂൺ ജലമാണ് ഇത്തരത്തിൽ ഈ പക്ഷികൾ കുഞ്ഞുങ്ങൾക്കായിട്ട് ശേഖരിക്കുന്നത്. ജലത്തിനൊപ്പം ചെറുധാന്യങ്ങൾ ധാരാളമായിട്ട് കഴിക്കുവാൻ ഇഷ്ടപ്പെടുന്ന പക്ഷികളാണ് ചെസ്റ്റ്നട്ട് ബെല്ലിഡ് സാൻഡ് ഗ്രൗസ് പക്ഷികൾ. നമ്മുടെ നമ്പർ 3 ഹുഡ് പിറ്റോഹുയി എന്നൊരു പക്ഷിയാണ് കേട്ടോ. നിങ്ങൾ വിഷമുള്ള ചെടികൾ, പഴങ്ങൾ, തവളകൾ, പാമ്പുകൾ, മത്സ്യങ്ങൾ എന്നിവയെ കുറിച്ചൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടാകും. എന്നാൽ വിഷമുള്ള പക്ഷിയെ കുറിച്ച് ഒരിക്കലെങ്കിലും കേട്ടിട്ടുണ്ടോ? പസഫിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ 2ാമത്തെ വലിയ ദ്വീപായിട്ടുള്ള ന്യൂ ഗിനിയയിൽ കാണപ്പെടുന്ന ഹുഡ് പിറ്റോഹുയി എന്ന പക്ഷി അതിനൊരു ഉദാഹരണമാണ്. പിറ്റോഹുയി ഡൈക്രോസ് എന്നാണ് ഈ പക്ഷിയുടെ ശാസ്ത്രീയ നാമം. 1989 ജാക്ക് ഡംബച്ചർ എന്ന വ്യക്തിയാണ് ഈ പക്ഷിയെ ന്യൂ ഗിനിയയിൽ കണ്ടെത്തിയത്. ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പക്ഷി എന്ന ഖ്യാതി ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് നൽകിയിരിക്കുന്നത് ഹുഡ് പിറ്റോഹുയി പക്ഷിക്കാണ് കേട്ടോ. ഇനി ഇവ എങ്ങനെ ഇത്രയ്ക്ക് വിഷമുള്ളവരായിട്ട് മാറിയെന്നറിയണ്ടേ? ഇവരുടെ ആഹാര രീതിയാണ് ഈ പക്ഷികളെ വിഷമുള്ള പക്ഷികളാക്കി മാറ്റിയത്. ന്യൂ ഗിനിയയിൽ കാണപ്പെടുന്ന വിഷമുള്ള ചോറീൻ വണ്ടുകളെ ഭക്ഷണമാക്കുന്നതിലൂടെയാണ് ഹുഡ് പിറ്റോഹുയി പക്ഷികളുടെ ശരീരം വിഷമയമാകുന്നത്. ഈ വിഷം ഹുഡ് പിറ്റോഹുയി പക്ഷികൾക്ക് ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരു കവചമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ബട്രാകൊഡോക്സിൻ എന്ന വിഷവസ്തു ഹുഡ് പിറ്റോഹുയി പക്ഷിയുടെ ശരീരത്തിൽ കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 2000 മീറ്റർ ഉയരത്തിലുള്ള കാടുകളിലാണ് ഹുഡ് പിറ്റോഹുയി പക്ഷികളെ സാധാരണ രീതിയിൽ കാണപ്പെടുന്നത്. ഇനി നമ്മുടെ ലിസ്റ്റിൽ വരുന്നത് പോട്ടു ആണ് കേട്ടോ. നെഡ്ജാറ്, ഫ്രോഗ് മൗത്ത് എന്നീ പക്ഷി ഇനങ്ങളുമായിട്ട് വിദൂര ബന്ധമുണ്ടുള്ള പുരാതന പക്ഷികളുടെ ഒരു വംശമാണ് പോട്ടു. നിക്റ്റിബിയസ് എന്നാണ് പോട്ടു പക്ഷിയുടെ ശാസ്ത്രീയ നാമം. വീതിയേറിയ വായയും വലിയ ബൾബ് പോലെയുള്ള മഞ്ഞ കണ്ണുകളുമാണ് പോട്ടു പക്ഷികളുടെ പ്രധാന പ്രത്യേകതകൾ. കാഴ്ചയിൽ ഒരു കാർട്ടൂൺ പക്ഷിയെ പോലെ തോന്നിക്കുന്ന പോട്ടു ഈ പക്ഷിയുടെ നിറം പലപ്പോഴും ഉണങ്ങിയ മരത്തടിയുടെ നിറം പോലെയാണ്. അതുകൊണ്ട് തന്നെ ഈ പക്ഷികൾ പലപ്പോഴും മരങ്ങളിൽ വിശ്രമിക്കുമ്പോൾ അവയെ അത്ര വേഗത്തിൽ തിരിച്ചറിയാൻ സാധിക്കില്ല. അതുപോലെ ഒരു പ്രതിമയെ പോലെ നിശ്ചലമായിട്ട് ഇരിക്കാനുള്ള അപാരമായിട്ടുള്ള കഴിവ് ഈ പക്ഷിക്കുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് ധാരാളം ഇനങ്ങളിൽപ്പെട്ട വലുതും ചെറുതുമായിട്ടുള്ള അനേകം പോട്ടു പക്ഷികളുണ്ട്. പകൽ സമയങ്ങളിൽ ഉറങ്ങിയും രാത്രി കാലങ്ങളിൽ ഇരത്തേടിയും ചെയ്യുന്ന പോട്ടു പക്ഷികൾ ചെറിയ പ്രാണികളെയാണ് ഭക്ഷണത്തിനായിട്ട് വേട്ടയാടുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള ശബ്ദമാണ് ഈ പക്ഷികൾ പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാത്രി കാലങ്ങളിൽ ഇവയുടെ ശബ്ദം കേൾക്കുമ്പോൾ ഭീതി തോന്നുക എന്നത് സ്വാഭാവികം മാത്രമെന്നേ പറയാൻ പറ്റൂട്ടോ. കൂടുണ്ടാക്കുന്ന സ്വഭാവമില്ലാത്ത പക്ഷിയാണ് പോട്ടുകൾ. മരപ്പൊത്തുകളിലാണ് സാധാരണ ഇവ താമസിക്കുന്നതും മുട്ടയിടുന്നതൊക്കെ. ഒരു തവണ ഒരു മുട്ട മാത്രം ഇടുന്ന പോട്ടു പക്ഷികൾ തന്റെ മുട്ട വിരിഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത മുട്ട ഇടാറുള്ളൂ. ഇനി നെക്സ്റ്റ് നമ്മുടെ ലിസ്റ്റിൽ വരുന്ന പക്ഷിയാണ് ഫെദർ ഡസ്റ്റർ ബെഡ്ജറികൾ. മെലോപ്സ്റ്റിക്കാസ് അൻഡുലാറ്റസ് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഫെദർ
ഫെദർ ഡസ്റ്റർ ബെഡ്ജറിഗർ എന്ന പക്ഷി കാഴ്ചയിൽ മറ്റു പക്ഷികളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു പക്ഷിയാണ്. നീളമേറിയ ചുരുണ്ട തൂവലുകളാണ് അവയെ മറ്റുള്ള പക്ഷിയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ബെഡ്ജറിഗർ പക്ഷികൾക്കുണ്ടാകുന്ന ഒരു ജനിതക രോഗം മൂലം അവയുടെ തൂവലുകളുടെ വളർച്ച നിലയ്ക്കാതെ തുടരുന്ന അവസ്ഥ മൂലമാണ് ഫെദർ ഡസ്റ്റർ ബെഡ്ജറിഗർ പക്ഷികൾ ഉണ്ടാകുന്നത്. ക്രിസാന്തിമം ഫെദറിംഗ് എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. ഫെദർ ഡസ്റ്റർ ബെഡ്ജറിഗർ പക്ഷികൾക്ക് അതുകൊണ്ട് തന്നെ മറ്റു പക്ഷികളെ പോലെ പറക്കാനുള്ള കഴിവില്ല. തന്റെ ജീവിതകാലത്തിന്റെ ഭൂരിഭാഗവും കൂടിന്റെ ഉള്ളിൽ കഴിയുന്ന ഈ പക്ഷി അല്പായുസുള്ള ഒരു പക്ഷിയാണ്. മുട്ട വിരിഞ്ഞ് ഏകദേശം 1 വർഷത്തിനുള്ളിൽ തന്നെ ഫെദർ ഡസ്റ്റർ ബെഡ്ജറിഗർ പക്ഷികളുടെ ആയുസ് അവസാനിക്കുന്നു. ഫെദർ ഡസ്റ്റർ ബെഡ്ജറിഗർ പക്ഷികൾ നേരിടുന്ന ഈ ജനിതക രോഗത്തിന് ഇന്ന് വരെ ഒരു മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല കേട്ടോ. ഇനി ഹൗട്ട്സിനെ പറ്റി നമുക്ക് സംസാരിക്കാം. തെക്കേ അമേരിക്കയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരിനം പക്ഷിയാണ് ഹൗട്ട്സിൻ. ഒപ്പിസ്ത കോമസ് ഹൗസിൻ എന്നാണ് ഈ പക്ഷിയുടെ ശാസ്ത്രീയ നാമം. ആമസോൺ നദിക്കരയിൽ 10 മുതൽ 50 വരെ പക്ഷികളുടെ ചെറു സംഘങ്ങളായിട്ടാണ് ഇവ ചെറുവൃക്ഷങ്ങളിൽ കഴിയുന്നത്. ഹൗട്ട്സിൻ പക്ഷിക്ക് ഏകദേശം 3/4 മീറ്റർ നീളമുണ്ട്. അവയുടെ മെലിഞ്ഞ ശരീരത്തിന് തവിട്ട് നിറമാണ്. മാറിൽ വിളറിയ മഞ്ഞ നിറത്തിലുള്ള വരകൾ കാണാം. താരതമ്യേന ചെറിയ തല, നീണ്ടു നേർത്ത കഴുത്ത്, കുറുകിത്തടിച്ച കൊക്ക് എന്നിവ ഹൗട്ട്സിൻ പക്ഷികളുടെ പ്രത്യേകതകളായി പറയാം. നമുക്ക് തലയിൽ കട്ടികൂടിയ തൂവലുകളാൽ രൂപം പൂണ്ട ഒരു ശിഖയും നമുക്ക് കാണാൻ സാധിക്കും. ഹൗട്ട്സിൻ പക്ഷികൾക്ക് പറക്കുന്ന പശുക്കൾ എന്നൊരു വിളിപ്പേരുണ്ട്. അതിന് കാരണം എന്താണെന്നോ? പശുക്കളെ പോലെ ഇലകളാണ് ഇവ പക്ഷികൾ ആഹാരമാക്കുന്നത്. പശുക്കളെ പോലെ പച്ചിലകൾ ദഹിപ്പിക്കുവാനുള്ള സംവിധാനം ഹൗട്ട്സിൻ പക്ഷികൾക്കുണ്ട്. അതുപോലെ തന്നെ നീന്തലിലുള്ള വൈവിധ്യം ഹൗട്ട്സിൻ പക്ഷിക്കുഞ്ഞുങ്ങളുടെ മറ്റൊരു പ്രത്യേകതയാണ്. വെള്ളത്തിൽ വീണു പോകുന്ന പക്ഷം നീന്തി കരയ്ക്ക് കയറി കൂട്ടിൽ തിരിച്ചെത്താൻ ഇവയ്ക്ക് കഴിവുണ്ട്. മറ്റു പക്ഷികൾക്കൊന്നും ഇങ്ങനെ ഒരു സവിശേഷത ഉള്ളതായിട്ട് അറിവില്ല കേട്ടോ. പറക്കുന്നതിനുള്ള പേശികൾ ഹൗട്ട്സിൻ പക്ഷികളിൽ ഒട്ടും വികസിപ്പിച്ചിട്ടില്ലാത്തതിനാൽ അവയ്ക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ പറക്കാനായിട്ട് സാധിക്കുള്ളൂ. അടുത്തത് റിബൺ ടൈൽഡ് അസ്ട്രാപിയ. നിങ്ങൾ ഒരടി നീളമുള്ള ഒരു പക്ഷിയെ മനസ്സിൽ സങ്കല്പിക്കുക. ഇനി അതിന്റെ തലയ്ക്ക് ചുറ്റും പച്ച നീല തൂവലുകൾ ഉണ്ടെന്ന് സങ്കല്പിക്കുക. അവസാനമായിട്ട് ആ പക്ഷിക്ക് 3 അടി നീളമുള്ള അലങ്കാര വാല് നൽകുക. എങ്ങനെയുണ്ട് സങ്കല്പത്തിലെ പക്ഷി? സുന്ദരനല്ലേ? എന്നാൽ അങ്ങനെ ഒരു പക്ഷിയാണ് ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പേര് റിബൺ ടൈൽഡ് അസ്ട്രാപിയ. ന്യൂ ഗിനിയാണ് സ്വദേശം കേട്ടോ. ഈ പക്ഷിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ശരീരത്തിന്റെ 2 മടങ്ങ് വലിപ്പമുള്ള റിബൺ പോലെയുള്ള വാല് തന്നെയാണ്. ആൺപക്ഷികൾക്കാണ് ഇത്തരത്തിൽ നീളമുള്ള വാലുള്ളത്. വാലിന്റെ നീളം കൂട്ടാതെ ഒരു റിബൺ ടൈൽഡ് അസ്ട്രാപിയ പക്ഷിയുടെ നീളം 32 സെന്റിമീറ്ററും വാലിന്റെ നീളം കൂട്ടിയതിനു ശേഷം 120 സെന്റിമീറ്ററുമാണ്. സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു റിബൺ ടൈൽഡ് അസ്ട്രാപിയ ആൺകിളി ഒന്നിലധികം പെൺകിളികളുമായിട്ട് ഇണചേരും. 1938 ഫ്രെഡ് ഷോ മേയർ എന്ന വ്യക്തിയാണ് ഈ പക്ഷിയെ ആദ്യമായിട്ട് കണ്ടെത്തിയത്. അസ്ട്രാപിയ മയേരി എന്നാണ് റിബൺ ടൈൽഡ് അസ്ട്രാപിയ പക്ഷിയുടെ ശാസ്ത്രീയ നാമം കേട്ടോ. ആവാസ വ്യവസ്ഥയുടെ നാശം കൊണ്ടും വേട്ടയാടൽ കൊണ്ടും വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷിയാണ് റിബൺ ടൈൽഡ് അസ്ട്രാപിയ. അടുത്ത പക്ഷി കേട്ട്സോൾ. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായി പലരും കരുതുന്ന ഒരു പക്ഷിയാണ് കേട്ട്സോൾ. റിബൺ ടൈൽഡ് അസ്ട്രാപിയ പക്ഷിയെ പോലെ നീളമുള്ള വാലുള്ള മറ്റൊരു പക്ഷിയാണ് കേട്ട്സോൾ. ഫെറോ മക്രസ് മൊസീനോ എന്നാണ് കേട്ട്സോൾ പക്ഷിയുടെ ശാസ്ത്രീയ നാമം. പച്ച, വെള്ള, ചുവപ്പ്, കറുപ്പ് എന്നിങ്ങനെ ധാരാളം നിറങ്ങളുള്ള ശരീരമുള്ള കേട്ട്സോൾ പക്ഷി കാഴ്ചയിൽ അതിസുന്ദരനായ പക്ഷിയാണ്. മധ്യ അമേരിക്കയിലാണ് ഇവ പ്രധാനമായിട്ട് കാണപ്പെടുന്നത്. മധ്യ അമേരിക്കൻ രാജ്യമായിട്ടുള്ള ഗോട്ടിമാലയുടെ ദേശീയ പക്ഷിയാണ് കേട്ട്സോൾ. അവരുടെ നാണയത്തിൽ വരെ ഈ പക്ഷിയുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. പുരാതന മായൻ സംസ്കാരത്തിൽ ഉൾപ്പെട്ടിരുന്ന ജനത വിശുദ്ധ പദവി നൽകിയിരുന്ന ജീവികളിലൊന്നായിരുന്നു കേട്ട്സോൾ ഈ പക്ഷി കേട്ടോ. അതുപോലെ തന്നെ മായന്മാർ കേട്ട്സോൾ പക്ഷിയുടെ വാലിലെ തൂവൽ നാണയമായി ഉപയോഗിച്ചിരുന്നു. ഏകദേശം 32 സെന്റിമീറ്ററോളമാണ് ഈ പക്ഷിയുടെ നീളം. ഇണചേരൽ സമയത്ത് ആൺകിഡ്സലുകൾ വാലിലെ ഇരട്ട തൂവലുകൾ വളർത്തുന്നു. വാലിലെ ആ ഇരു തൂവലുകളും ഏകദേശം 1 മീറ്റർ നീളം വയ്ക്കും കേട്ടോ. കേട്ട്സലുകളുടെ കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 3 ആഴ്ച പ്രായമാകുമ്പോൾ തന്നെ പറക്കാൻ പറ്റും. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ലോങ് വാട്ട്ലെഡ് അംബ്രല്ല ബേർഡ്. നാം ദിവസേന കാണുന്ന കാക്കയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പക്ഷിയാണ് നമ്മളിപ്പോൾ പറഞ്ഞ ലോങ് വാട്ട്ലെഡ് അംബ്രല്ല ബേർഡ്. സെഫാലോപ്റ്ററസ് പെൻഡുലിഗർ എന്നതാണ് ഈ പക്ഷിയുടെ ശാസ്ത്രീയ നാമം. കഴുത്തിന് താഴേക്ക് നീണ്ടു കിടക്കുന്ന തൂവൽ മൂടിയ പെൻഡുലം പോലെയുള്ള ശരീരഭാഗവും തലയുടെ മേലെയുള്ള കുട പോലെയുള്ള ആവരണവും ഈ പക്ഷിയുടെ വിചിത്ര രൂപമുള്ള പക്ഷിയാക്കി മാറ്റുന്നു. എന്നിരുന്നാലും കാഴ്ചയിൽ സുന്ദരനാണ് ലോങ് വാട്ട്ലെഡ് അംബ്രല്ല ബേർഡ്. കൊളംബിയ, എക്വഡോർ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇവ പ്രധാനമായിട്ട് കാണപ്പെടുന്നത്. ആൺപക്ഷികൾക്ക് 40 മുതൽ 42 സെന്റിമീറ്റർ വരെയും പെൺപക്ഷികൾക്ക് 35 മുതൽ 37 സെന്റിമീറ്റർ വരെ ഉയരം വയ്ക്കാറുണ്ട്. വളരെ അപൂർവമായിട്ട് കാണപ്പെടുന്ന ഈ പക്ഷി വംശനാശ ഭീഷണിയെ നേരിടുന്നുണ്ട്. 2012 15,000-ൽ താഴെയായിരുന്നു ലോകത്തെ മുഴുവൻ ലോങ് വാട്ട്ലെഡ് അംബ്രല്ല ബേർഡിന്റെ എണ്ണം. അപ്പോൾ സിക്സ്ത് സെൻസ് മലയാളം അവതരിപ്പിച്ച ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ ഒരിക്കലും സിക്സ്ത് സെൻസ് മലയാളത്തിന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മറന്നു പോകില്ല എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും സ്റ്റേ ട്യൂൺ യുവർ ഫേവറേറ്റ് യൂട്യൂബ് ചാനൽ സിക്സ്ത് സെൻസ് മലയാളം.